ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കവി എഴുതിയിട്ടുള്ള മനോഹരമായൊരു കവിതയാണ് ഈ വേനൽ എന്ന് പറയുന്നത്. കോരിച്ചൊരിയുന്ന മഴയുടെ തേങ്ങൽ മാറ്റാൻ ഒരു വേനലെത്തുമ്പോൾ ഈ പ്രകൃതിയിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങളാണ് ഈ കവിതയിൽ വിവരിക്കുന്നത്. മനോഹരമായ പല രീതിയിൽ നമുക്ക് പാടാൻ കഴിയുന്ന അതിമനോഹരമായൊരു കവിതയാണിത്. കവിത എന്ന് പറയുന്ന ഒരു അനുഭവമാണ്, നമുക്കറിയാം. ഓരോ കവിത പഠിക്കുമ്പോഴും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലായി സൂക്ഷിക്കും. അതുകൊണ്ട് നിങ്ങളിത് പാടി പഠിക്കണം. പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം പറയുകയൊക്കെ ആണെങ്കിൽ നമുക്ക് 4 വരി കവിത തന്നു കഴിഞ്ഞാൽ വീണ്ടും കൂടുതൽ വരികൾ കണ്ടെത്തുവാനൊക്കെ ഈ കവിതകൾ പഠിക്കുന്നത് നമ്മെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ കവിത നിങ്ങൾ പാടുകയും വീട്ടിലുള്ളവരെ പാടി കേൾപ്പിക്കുകയും ഇത് പാടി ഇതിൻ്റെ വോയിസൊക്കെ അയക്കാൻ ശ്രദ്ധിക്കുക. എന്നും മലയാളം കുറച്ച് സമയം വായിക്കാനും ശ്രദ്ധിച്ചാൽ മലയാളം പഠിക്കുന്ന മിടുക്കര് കുട്ടികളായി എല്ലാവരും മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വേനൽ എന്ന കവിത ക്ലാസ്സിൽ അവതരിപ്പിച്ചത് ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം. മഴയുടെ തേങ്ങലു മാറ്റാൻ അങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. മഴയുടെ തേങ്ങലു മാറ്റാൻ അങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. വീടും വീടിനകവും എല്ലാം വെയിലു കുളിച്ചൊരു നിൽപ്പുണ്ട്. രാവിലെയായാൽ തൊടി നിറയും പടിവെയിലിൻ പുഴയൊഴുകാറുണ്ട്. വീടും വീടിനകവും എല്ലാം വെയിലു കുളിച്ചൊരു നിൽപ്പുണ്ട്. രാവിലെയായാൽ തൊടി നിറയും പടിവെയിലിൻ പുഴയൊഴുകാറുണ്ട്. ഇത്തിരി വെള്ളം കണ്ടാൽ പോലും വെയിലിൻ അവിടൊരു കുളിയുണ്ട്. ഇടവഴിയുള്ളിൽ വള്ളിക്കുടിലിൽ വെയിലിനൊരൊട്ട കണ്ണുണ്ട്. ഇത്തിരി വെള്ളം കണ്ടാൽ പോലും വെയിലിൻ അവിടൊരു കുളിയുണ്ട്. ഇടവഴിയുള്ളിൽ വള്ളിക്കുടിലിൽ വെയിലിനൊരൊട്ട കണ്ണുണ്ട്. വൈകുന്നേരം കുന്നിൻ മുകളിൽ വെയിലിനു നല്ലൊരു കളിയുണ്ട്. കളിയും തീർന്നു കരഞ്ഞു കലങ്ങി വെയിലിനു പിന്നൊരു പോക്കും